കുട്ടനാട് അധ്വാനത്തിന്റെ വിയർപ്പുമണികളിൽ സൂര്യനെ കണ്ടറിയുന്ന നാട്. അധ്വാനത്തിന്റെ ഉപ്പ് മണ്ണിന് നൽകിയ കർഷകരുടെ നാട്. പ്രകൃതിക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനും മണ്ണും, അതായിരുന്നു കുട്ടനാട്. ലോകത്തെ അതിസുന്ദരമായ 50 പ്രദേശങ്ങളിൽ ഒന്നായ സ്വപ്നഭൂമി എന്ന നാം ഊറ്റം കൊള്ളുന്ന പ്രദേശം. കായലും കരയും അതിരിട്ട് നിൽക്കുന്ന തെങ്ങുകളും ചെറുതോടുകളും സ്വർണം വിളയുന്ന പാടങ്ങളും സംഗമിക്കുന്ന കുട്ടനാട്. സമുദ്രനിരപ്പിനേക്കാൾ താഴ്ത്തി പ്രകൃതി വരദാനമായി സമ്മാനിച്ച ഊഷ്മള ഭൂമി. ഒരു പൂവും ഇരുപൂവും കൃഷി ചെയ്ത് കേരളത്തിന്റെ നെല്ലറയായി മാറിയ കുട്ടനാട്. കുട്ടനാടൻ കാറ്റുപോലെ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര വിശേഷണങ്ങളുണ്ട് ഈ നാടിന്. പ്രകൃതിയും മനുഷ്യനും ഒരുമിച്ച് ചേർന്ന് കെട്ടിപ്പടുത്ത കുട്ടനാടിന് സംഘകാലത്തോളം പ്രായമുണ്ട്. ആഴമുള്ള കായലിൽ മടവെച്ച് വെള്ളം വറ്റിച്ച് കുട്ടനാടിനെ ഇവിടുത്തെ പൂർവികർ കൃഷിയിടമാക്കി മാറ്റി. വർഷത്തിൽ 1ഉം 2ഉം തവണ കായൽ നിലങ്ങളിൽ കൃഷിയിറക്കിയാണ് കുട്ടനാട്ടിലെ സാധാരണക്കാരുടെ പൂർവികർ ഈ നാടിനെ കേരളത്തിന്റെ നെല്ലറയാക്കിയത്. ഈ ഭൂമിയിൽ ഉൽപ്പാദിപ്പിച്ചിരുന്ന നെല്ല് മലയാളികളുടെ വിശപ്പടക്കി. വെള്ളപ്പൊക്കത്തിന് സ്വന്തം നാടെന്ന ആക്ഷേപമുണ്ടെങ്കിലും തെല്ലും പരിഭവമില്ലാതെ പമ്പയുടെ ജലസമൃദ്ധ തീരങ്ങളിൽ കൃഷിയിടങ്ങൾ ഒരുക്കിയവരാണ് ഇവിടുത്തെ കർഷകർ. കുട്ടനാടിന്റെ കുളി എന്നായിരുന്നു വെള്ളപ്പൊക്കത്തെ ഇവിടുത്തെ പഴമക്കാർ വിശേഷിപ്പിച്ചിരുന്നത്. വർഷാവർഷം മലയാളിയെ കാണാനെത്തുന്ന മാവേലി മന്നനെ പോലെയായിരുന്നു കുട്ടനാട്ടുകാർക്ക് വെള്ളപ്പൊക്കം. കൃഷിയിടങ്ങളിലെ മാലിന്യങ്ങൾ ഒഴുക്കിക്കളഞ്ഞ് ഒരമ്മയെ എന്ന പോലെ വെള്ളപ്പൊക്കം കുട്ടനാടിനെ കുളിപ്പിച്ചു തോർത്തും. മഴയുടെയും മലവെള്ളത്തിന്റെയും വരവ് കാണുമ്പോൾ തന്നെ വെള്ളപ്പൊക്കം എത്രത്തോളം രൂക്ഷമാകുമെന്ന് അന്നത്തെ കുട്ടനാട്ടുകാർക്ക് അറിയാമായിരുന്നു.